നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക. നമസ്കാരം കൂട്ടുകാരെ, ജീവലോകത്തിന്റെ ഏറ്റവും പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ജീവലോകത്തിന്റെ ടോപ്പിക്ക് ഇരുതലമൂരി അഥവാ റെഡ് ആൻഡ് ബോവ, ഇരട്ടത്തലൈ എന്നൊക്കെ വിളിക്കപ്പെടുന്ന വളരെ കൗതുകം നിറഞ്ഞ ശരീരത്തിനുടമയായ ആളുകളാൽ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു സാധുജീവിയെ കുറിച്ചാണ്. കുരുടി വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന ഉഭയജീവി വർഗം അഥവാ സിസിലിയൻ കുടുംബത്തിലെ അംഗമാണ് ഇരുതലമൂരികൾ. സാധാരണയായി നമ്മുടെ നാടുകളിൽ കാണപ്പെടുന്ന കോമൺ സാൻഡ് ബോവ അഥവാ മണ്ണൂളി എന്നറിയപ്പെടുന്ന വിഭാഗം, അതുപോലെ തന്നെ വിറ്റേക്കർ ബോവ, ഇവയൊക്കെ പ്രാദേശികമായിട്ട് പല നാടുകളിലും ഇരുതലമൂരി എന്നൊക്കെ വിളിക്കാറുണ്ട്. സാമാന്യം നല്ല വലിപ്പത്തിൽ വളരുന്നവയാണ് നമ്മുടെ ഇരുതലമൂരികൾ. ഉദ്ദേശം നമ്മുടെ കൈകളുടെ വണ്ണത്തിലും അതുപോലെ തന്നെ 4 അടിയോളം നീളവും ഇവ കാണപ്പെടാറുണ്ട്. ഇവയുടെ മുഖ്യമായിട്ടുള്ളൊരു ആകർഷണം എന്നുള്ളത് തലയേത് വാലേത് എന്നും ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ സാധിക്കാത്തത് തന്നെയാണ് ഇവയുടെ മുഖ്യമായ ഒരു ആകർഷണം എന്നുള്ളത്. കാഴ്ചക്ക് പാമ്പുകളോട് സാമ്യതയുണ്ടെങ്കിലും തവളകളൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ തവളകളുടെ കുടുംബമായിട്ടുള്ള അപ്പോട വർഗത്തിലാണ് ഇരുതലമൂരിയുള്ളത്. തിളക്കമുള്ള കറുപ്പോ മങ്ങിയ ചുവപ്പോ ചാരനിറത്തിലോ ഒക്കെ ഇവയെ കണ്ടുവരുന്നുണ്ട്. പാമ്പുകളിൽ നിന്ന് വിഭിന്നമായിട്ട് ശരീരത്തിൽ ശൽക്കങ്ങൾ ഇവർക്ക് കാണാറില്ല എന്നുള്ളതാണ് വാസ്തവം. മണ്ണ് തുരന്ന് മാളമുണ്ടാക്കിയിട്ടാണ് ഇവർ വസിക്കാറുള്ളത്. അതിനാൽ തന്നെ മണ്ണും ചെളിയൊക്കെ തുരക്കാൻ കൈകാലുകളില്ലാത്തതിനാൽ ദൃഢമേറിയ തലയോടും അറ്റം കൂർത്ത ശരീരവും മണ്ണിനടിയിൽ കൂടി തുരന്ന് സഞ്ചരിക്കുവാൻ ഇവയെ സഹായിക്കുന്നുണ്ട്. സാധാരണയായി ചെറിയ കണ്ണുകളാണ് ഇരുതലമൂരികൾക്ക് കാണുന്നത്. മണ്ണ് തുരക്കുന്ന സ്വഭാവം ഉള്ളതിനാൽ തന്നെ ഇവയുടെ കണ്ണുകൾ തൊലികൊണ്ട് മൂടി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ നാടുകളിലൊക്കെ സർവ്വസാധാരണയായി കാണപ്പെടാറുള്ള കവചവാലൻ അഥവാ ഷീൽഡ് ടെയിൽഡ് പാമ്പുമായി കാഴ്ചക്ക് സാമ്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല നാടുകളിലും കവചവാലനെ ഇരുതലമൂരി എന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ കിണറുകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടാറുള്ള ശരീരം ഏതാണ്ട് ഇതേ പരുവമുള്ള കൊക്കുരുട്ടിപ്പാമ്പ് അഥവാ ബീക്കഡ് വോം സ്നേക്കുമായിട്ട് നല്ല സാമ്യമുള്ളതുകൊണ്ട് തന്നെ പല നാടുകളിലും നമ്മുടെ ഈ കൊക്കുരുട്ടി പാമ്പിനെ ഇരട്ടത്തലയൻ അഥവാ ഇരുതലമൂരി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഓക്കെ, നമുക്കിനി വിഷയത്തിലേക്ക് വരാം. ഏതാണ്ട് എല്ലാ പത്രങ്ങളിലും ദിവസവും നാം വായിക്കുന്നതാണ് ഇരുതലമൂരിയെക്കുറിച്ചുള്ള വാർത്തകൾ. പാവത്താന്മാരായിട്ടുള്ള ഇരുതലമൂരിയെ വിൽക്കാൻ ശ്രമിച്ച് പിടിയിലാവുന്നവരെ കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ നമ്മൾ വായിക്കാറുണ്ട്. എന്താണ് സംഗതി? ചില ആളുകൾ, അതായത് ഉത്തരേന്ത്യയിലൊക്കെയുള്ള ചില ആളുകൾ, വെള്ളിമൂങ്ങകളെയും അതുപോലെ തന്നെ നക്ഷത്ര ആമകളെയും ഇരുതലമൂരികളെയും എല്ലാം വെച്ചുകൊണ്ട് മന്ത്രവാദങ്ങളും അതുപോലെ തന്നെ ആഭിചാര ക്രിയകളും എല്ലാം നടത്താറുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. തികച്ചും അബദ്ധ ജടിലമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളിൽ നിന്നുമാണ് ഇത്തരം നീച പ്രവൃത്തികൾ ഉടലെടുക്കുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതിന് മേമ്പൊടിയായിട്ട് പലതരം കള്ളക്കഥകൾ പൊടിപ്പും തൊങ്ങലും വെച്ചുകൊണ്ട് പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യും. ഇതിലുള്ള ഭവിഷ്യത്ത് എന്താണെന്ന് ചോദിച്ചാൽ, ബലിയാടാകേണ്ടി വരുന്നത് മന്ത്രവാദത്തെക്കുറിച്ചോ ഒന്നും അറിയാത്ത പാവം സാധു ഇത്തരത്തിലുള്ള ജീവികളാണ്. എന്തെല്ലാം കഥകളാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്! വെള്ളിമൂങ്ങകളുടെയൊക്കെ കണ്ണിൽ നിന്നൊക്കെ എന്താ പറയുക, ഒരു പ്രത്യേക തരം രശ്മികൾ പുറപ്പെടുവിക്കുന്നു. ഇവയുടെ മാംസം കഴിച്ചിട്ടുണ്ടെങ്കിൽ പലതരം മാറാ രോഗങ്ങൾ ഭേദപ്പെടുമെന്നും ശത്രു സംഹാരത്തിന് ശത്രുവിന് പകരക്കാരനായിട്ട് ഈ സാധു മൂങ്ങകളെ സങ്കല്പിക്കുകയും അതുപോലെ തന്നെ അവയെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യാറുണ്ട് ഇത്തരം ദുർമന്ത്രവാദികൾ. മറ്റൊരു തട്ടിപ്പ് നാഗമാണിക്കം എന്ന പേരും പറഞ്ഞിട്ടുള്ള തട്ടിപ്പാണ്. നമ്മുടെ നാടുകളിലൊക്കെ സുലഭമായിട്ട് ഇത്തരം തട്ടിപ്പുകളൊക്കെ നടക്കാറുണ്ട്, പാമ്പുകളെ ഉപദ്രവിക്കുകയാണ്. അതുപോലെ തന്നെ ഭൂമിക്കടിയിലുള്ള നിധി കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇരുതലമൂരികൾക്ക് കഴിയും എന്നതാണ് മറ്റൊരു തട്ടിപ്പ്. ഇത്തരം അമർ ചിത്രകഥകളിലേക്ക് ഡിങ്കൻ കഥകൾക്ക് പിന്നാലെ സമ്പൂർണ്ണ സാക്ഷരതാ കേരളത്തിലെ ചില മണ്ടന്മാരും പെട്ടുപോകുന്നുണ്ട് എന്നുള്ളത് വളരെ അതിശയകരമാണെന്ന് പറയാതിരിക്കാനാവില്ല. സത്യത്തിൽ സ്വന്തം ശരീരം തന്നെ സംരക്ഷിക്കാൻ കഴിയാത്ത ഇത്തരം ജീവികൾ, ഈ സാധു ജീവികൾ തങ്ങളെ രക്ഷിക്കുമെന്ന് കരുതുന്നതിൽ, മനുഷ്യർ കരുതുന്നതിൽ ആ ലോജിക്ക് ഒന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. നമുക്കറിയാം ഇത്തരത്തിൽ മറ്റു ജീവികളുടെ ആവാസ വ്യവസ്ഥയിലേക്ക് കടന്നു കയറിയ മനുഷ്യർ കാരണം ധാരാളം ജീവി വർഗങ്ങൾ എന്നേക്കുമായി ഈ ലോകത്ത് നിന്ന് വിടപറഞ്ഞു പോയിട്ടുണ്ടെന്ന്. പണത്തിനോടുള്ള മനുഷ്യരുടെ ആർത്തിയും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ നിമിത്തം ഇരുതലമൂരി നമ്മോട് വിട പറയാനിരിക്കുകയാണ്. ശരീരപ്രകൃതിയാണ് ഇരുതലമൂരികൾക്ക് ജീവൻ നഷ്ടപ്പെടാനുള്ള കാരണമെങ്കിൽ നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈ തലയും വാലും തിരിച്ചറിയാത്ത ഈ ഒരു സംഗതി എന്നുള്ളത് അതൊരു ദിവ്യത്വത്തിൻ്റെ അടയാളമൊന്നുമല്ല, മറിച്ച് ഡിഫൻസ് മെക്കാനിസം ആണ്. അതായത് തങ്ങളുടെ ശത്രുക്കൾക്ക് തലയേത് വാലേത് എന്ന് തിരിച്ചറിയിക്കാനുള്ള ഒരു ഉപാധി മാത്രമാണിതെന്ന് നോർക്കണം. ഈ ഭൂമിയുടെ അവകാശികളാണ് ഇത്തരം സാധു ജീവികളും എന്നുള്ളത് ആദ്യം മനുഷ്യരായ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്.
മഞ്ഞച്ചേര മലർന്നു കടിച്ചാൽ മലയാളത്തിൽ മരുന്നില്ല എന്നുള്ള പഴമൊഴിയുള്ള നാട്ടിലാണ് നമ്മളെല്ലാം ജീവിച്ചിരിക്കുന്നതെന്ന് ഓർക്കുക. ഇത്തരം തെറ്റായിട്ടുള്ള പ്രചാരങ്ങളിൽ വശംവദനായിട്ട് കടിക്കാൻ പോലും അറിയാത്ത ഇരുതലമൂരിയെ അതിനെ അതിൻ്റെ പാട്ടിന് വിട്ടുകൊണ്ട് അവയെ സംരക്ഷിക്കാനുള്ള ആർജവമാണ് നമുക്കെല്ലാം ഉണ്ടാകേണ്ടത്. മന്ത്രവാദത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞ് ഇതിനെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ കൈവശപ്പെടുത്തുകയോ ഒക്കെ ചെയ്താൽ 1972 വന്യജീവി സംരക്ഷണ നിയമത്തിലെ 4-ാം ഷെഡ്യൂളിലെ നിയമപ്രകാരം 7 വർഷത്തെ കഠിന തടവും അതുപോലെ തന്നെ 25,000 രൂപ പിഴയെ കൊടുക്കേണ്ടി വരും. ഇത്തരം ജീവജാലങ്ങളുടെ വാസസ്ഥലങ്ങൾ ഇടിച്ചു നിരത്തിയിട്ട് കെട്ടിടങ്ങൾ ഉണ്ടാക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഇഴഞ്ഞു വരുന്ന പാമ്പുകളല്ല മറിച്ച് നമ്മളാണ് അവരെ സംബന്ധിച്ചിടത്തോളം അതിഥികൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും ഇന്നത്തെ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു ജീവിയുടെ കൗതുകം നിറഞ്ഞ വിശേഷങ്ങളുമായി ജീവലോകം വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.